അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബി ഉസ്താദ് പ്രസംഗിക്കാൻ ഇരിക്കുകയാണ്. ഒരുപാട് ആളുകൾ അൽഹംദുലില്ലാഹ് ഉപ്പയുടെ ഉറൂസുമായി ബന്ധപ്പെട്ട് വലിയ സംഭാവനകൾ, ചെറുതും വലുതുമായ സംഭാവനകൾ നൽകിയവരുണ്ട്. എല്ലാവർക്കും അല്ലാഹു വലിയ ഖൈറും ബറക്കത്തും സന്തോഷങ്ങളൊക്കെ നൽകുമാറാകട്ടെ. ഒരുപാട് പാവപ്പെട്ട ഉമ്മമാരും പ്രത്യേകം ഈ മജ്ലിസിൽ ദുആ ചെയ്യണമെന്ന് പറഞ്ഞ് അവരെ കൊണ്ട് ആകുന്ന അവർക്ക് തേങ്ങയും അവർക്ക് ആകുന്ന ചെറിയ സംഭാവനകളൊക്കെ നൽകി പ്രത്യേകം ദുആ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹു തആല എല്ലാവർക്കും വലിയ ഖൈറും ബറക്കത്തും സന്തോഷവും നൽകുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, തുടക്കം മുതൽ ഇത്രയും ദിവസം, നാലാമത്തെ ദിവസവും പല ആളുകളും പല ഭാഗത്തു നിന്നും സന്തലുകൾ വന്നു. എല്ലാവർക്കും അല്ലാഹു ഖൈറും ബറക്കത്തും നൽകുമാറാകട്ടെ. അതോടൊപ്പം പല ആളുകൾ ഉപ്പാക്ക് വേണ്ടിയിട്ട് ഖത്മുകൾ ഓതി കണക്ക് പറഞ്ഞ് പ്രത്യേകം അറിയിച്ചിട്ടുണ്ട്. ഓരോ ആളുകളും മറ്റു ഗ്രൂപ്പുകളിലായി, വാട്സപ്പ് ഗ്രൂപ്പുകളിലായിട്ടും മറ്റും, അതുപോലെ തന്നെ ഒരുപാട് ഉമ്മമാർ തഹ്ലീൽ ചൊല്ലിയതും സ്വലാത്ത് ചൊല്ലിയതും ഉപ്പാക്ക് വേണ്ടി യാസീൻ ഓതിയ കണക്കുകളൊക്കെ അറിയിച്ചിട്ടുണ്ട്. എല്ലാവർക്കും അല്ലാഹു ഖൈറും ബറക്കത്തും സന്തോഷങ്ങളൊക്കെ നൽകുമാറാകട്ടെ. ഉപ്പ വഫാത്തായി നാലാമത്തെ വർഷമാണ് ഇപ്പോൾ. അൽഹംദുലില്ലാഹ്, മദ്ഹറിനെ സംബന്ധിച്ചിടത്തോളം മദ്ഹറിനെ സ്നേഹിക്കുന്ന, മദ്ഹറിനെ അങ്ങേയറ്റം മഹബത്ത് വെച്ച, ഉപ്പയെ അങ്ങേയറ്റം സ്നേഹിച്ച് മഹബത്ത് വെച്ച ഒരുപാട് പാവങ്ങളും ഒരുപാട് സാധുക്കളായ ചെറുതും വലുതുമായി ഈ സ്ഥാപനത്തോട് ഇപ്പോഴും ഈ സ്നേഹം കാട്ടുമ്പോൾ എങ്ങനെ തിരിച്ച് നന്ദി പറയണമെന്ന് അറിയുന്നില്ല. ദുആയല്ലാതെ ഒന്നും അവർക്ക് കൊടുക്കാനില്ല. അല്ലാഹു തആല വലിയ സന്തോഷങ്ങൾ അല്ലാഹു നൽകുമാറാകട്ടെ. ഉപ്പയെക്കുറിച്ച് ഇൻഷാഅല്ലാഹ് വിശാലമായ സ്മരണിക ഇറങ്ങാനിരിക്കുന്നുണ്ട്. ആ സ്മരണികയിലേക്ക് പല ആളുകളോട് ലേഖനങ്ങൾ ചോദിച്ചിട്ടുണ്ട്, അനുഭവങ്ങൾ എഴുതി തരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. 90% പൂർത്തിയായി, കുറഞ്ഞ ശതമാനം മാത്രം ഈ ഉറൂസിന് എന്തായാലും ഇറക്കണമെന്ന നിലക്ക് പിന്നീടും പിന്നെയും പിന്നെയും ഒരുപാട് വലിയ വലിയ അനുഭവങ്ങൾ വരുമ്പോൾ അത് അതിൽ ചേർക്കാതിരുന്നാൽ എങ്ങനെയാവുമെന്ന് മനസ്സിലാക്കി കുറച്ചും കൂടി മുമ്പോട്ടേക്ക് വെക്കാമെന്ന് പ്രത്യേകിച്ച് നമ്മളോട് പറഞ്ഞപ്പോൾ കുറച്ച് പിന്നോട്ട് വെച്ചതാണ്. ഇനിയും നിങ്ങൾക്കൊക്കെ പല അനുഭവങ്ങളുള്ളവരുണ്ടാവും. ഉപ്പയെ കുറിച്ച് പല അടുത്തറിഞ്ഞ പല ആളുകളുണ്ടാവും. നിങ്ങൾക്കൊക്കെ വല്ലതും അറിയിക്കാനുണ്ടെങ്കിൽ, എഴുതി തരാനുണ്ടെങ്കിൽ ഇൻഷാല്ലാ അത് അറിയിക്കണം. അത് അതിന്റെ വളരെ പരിപൂർണമായ ഒരു സ്മരണികയാകണമെന്നുള്ള നിലക്കാണ് ഈ ഉറൂസിന് ഇറക്കാതിരുന്നത്. ഇൻഷാല്ലാ അല്ലാഹു തആല എല്ലാവർക്കും വലിയ ഖൈറും ബറക്കത്തും നൽകുമാറാകട്ടെ. അവിടുത്തെ മദദ് അല്ലാഹു തആല നമ്മളെ ജീവിതത്തിലും കുടുംബത്തിലും ഈ സ്ഥാപനത്തിലുമായി സഹകരിച്ച സഹായിച്ച ഒരുപാട് ആളുകൾ എല്ലാവർക്കും അല്ലാഹു നൽകുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, രണ്ട് ചെറുപ്പക്കാർ റഫീഖും അതുപോലെ തന്നെ ഫാറൂഖ് എന്ന സഹോദരൻ, അൽഹംദുലില്ലാഹ് ഈ മദ്ഹറിന്റെ കരണ്ടിന്റെ ബില്ലിലേക്ക് അവരേറ്റെടുക്കാമെന്ന് പറഞ്ഞ് വലിയ സന്തോഷം. അൽഹംദുലില്ലാഹ്, അല്ലാഹു തആല അവർക്ക് ദുനിയാവും ആഖിറവും അല്ലാഹു നൽകുമാറാകട്ടെ. അല്ലാഹു തആല അവരുടെ ബിസിനസ്സിലേക്ക് വലിയ ബറക്കത്ത് അല്ലാഹു നൽകുമാറാകട്ടെ. ഒന്നും അറിയാത്ത, ആരും അറിയരുത്, മദ്ഹറിനെ സ്നേഹിച്ചതും സഹായിച്ചതും ആരും അറിയരുത് എന്ന് പറഞ്ഞ് വളരെ രഹസ്യമായി ലക്ഷങ്ങൾ തന്നവരുണ്ട്. അല്ലാഹു തആല എല്ലാവർക്കും ഖൈറും ബറക്കത്തും അല്ലാഹു നൽകുമാറാകട്ടെ. ഞാൻ അറിഞ്ഞാ മതി, റബ്ബ് അറിഞ്ഞാ മതി, നിങ്ങൾ ഉപ്പയുടെ മുമ്പിൽ പോയി എന്റെ കാര്യം പറയണമെന്ന് പറഞ്ഞ് നല്ല ഇഖ്ലാസിന്റെ നിയ്യത്തിലായി ലക്ഷങ്ങൾ തന്നവരുണ്ട്. അല്ലാഹു തആല എല്ലാ നിലക്കും ഖൈറും ബറക്കത്തും നൽകുമാറാകട്ടെ. കഴിഞ്ഞ ഉറൂസിന്റെ സമയത്ത് ഈ സ്ഥാപനത്തിന്റെ വിമൻസ് കോളേജിന്റെ ബിൽഡിംഗിന് ആവശ്യത്തിന് വേണ്ടി ചെറിയ പിരിവ് നടത്തിയിരുന്നു. അൽഹംദുലില്ലാഹ്, അല്ലാഹുവിന്റെ അപാരമായ തൗഫീഖ് കൊണ്ട് അൽഹംദുലില്ലാഹ് ആ ബിൽഡിംഗിന്റെ ഒരു ചെറിയ ഉദ്ഘാടനം ഈ ഉറൂസിന്റെ തൊട്ടു മുമ്പ് ആദ്യത്തെ ദിവസം നടത്തി. അൽഹംദുലില്ലാഹ്, ഇൻഷാഅല്ലാഹ് ബാക്കി പണികളും പൂർത്തീകരിക്കാനുണ്ട്. എല്ലാം അല്ലാഹു തല പൂർത്തീകരിച്ചു വരുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, ഇനി അടുത്തൊരു പദ്ധതിയായിട്ട് നമ്മുടെ പന്തല് ഓരോ വർഷവും 500,000 രൂപയോളം മദ്ഹറ് പന്തലിന് വേണ്ടി മാത്രം ചെലവഴിക്കുന്നുണ്ട്. ഇവിടുത്തെ സ്വലാത്തിന് വേണ്ടി, ഉറൂസിന്റെ പരിപാടിക്ക് വേണ്ടി, അതുപോലെ തന്നെ പല പ്രോഗ്രാമിന് വേണ്ടി ചെലവഴിക്കുമ്പോൾ
ഇൻഷാഅല്ലാഹ് ബഹുമാനപ്പെട്ട ഷെയ്ഖുനാ പേരോട് ഉസ്താദ് അല്ലാഹു തആല ആഫിയത്തുള്ള ബർക്കത്തുള്ള ദീർഘായുസ് അല്ലാഹു നൽകുമാറാകട്ടെ. എല്ലാ ക്ഷീണവും തളർച്ചയും അല്ലാഹു മാറ്റിക്കൊടുക്കുമാറാകട്ടെ. ഉസ്താദ് അവരുടെ എല്ലാ നിലക്കും താങ്ങും തണലുമായ ഉസ്താദിന് വലിയൊരു അദ്ധാണിയായ ബഹുമാനപ്പെട്ട മാക്കൂൽ മുഹമ്മദ് ആജി അല്ലാഹു തആല സന്തോഷം ഖബർ ഖബർ ജീവിതത്തിൽ വലിയ സന്തോഷം നൽകുമാറാകട്ടെ. അതുപോലെ ഷെരീഫ് സഖാഫി അല്ലാഹു തആല സന്തോഷം നൽകുമാറാകട്ടെ. ഉസ്താദ് അവർകൾ ഇനയിൽ ഒന്നിച്ചിരിമാനപ്പെട്ട താജു ശരി അല്ലാഹു തആല ആഫിയത്തുള്ള ബറക്കത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. ഉസ്താദ് കാണുമ്പോഴൊക്കെ പറയാറുണ്ട്, ഞാൻ എല്ലാ ദിവസവും ഫാത്തിഹ ഓതാറുണ്ട്. ഉപ്പ വഫാത്തായതിനു ശേഷം ഉപ്പയുടെ പേര് എല്ലാ ദിവസവും രണ്ട് ഫാത്തിഹ ഓതാതെ ഞാൻ തങ്ങളെ ഉറങ്ങാറില്ല. അത്രയും അവർ മഹബത്ത് വെച്ചതാണ്. അല്ലാഹു തആല ആഫിയത്തുള്ള ദീർഘായുസ് അല്ലാഹു നൽകുമാറാകട്ടെ. അടുത്ത മദദ് അല്ലാഹു നൽകുമാറാകട്ടെ. ഇൻഷാഅല്ലാഹ് ബഹുമാനപ്പെട്ട ഷെയ്ഖുന മൗലാന പേരോട് ഉസ്താദ് ഇൻഷാഅല്ലാഹ് നമുക്ക് വേണ്ട ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും നൽകും. ഉസ്താദ് അവർക്ക് ഇൻഷാഅല്ലാഹ് അതുപോലെ തന്നെ ഉപ്പയെ കുറിച്ച് ഇറങ്ങിയ ആ ചെറിയ ഒരു ബുക്ക് ഉണ്ട്, ഓർമ്മ എന്ന് ഇൻഷാഅല്ലാഹ്. അത് കന്നഡയിലും മലയാളത്തിലും വാങ്ങാൻ പറ്റുന്ന എല്ലാവരും വാങ്ങണം. അല്ലാഹു തആല എല്ലാവർക്കും ബർക്കത്ത് നൽകുമാറ. വാക്ക് പറഞ്ഞ് ഇൻഷാഅല്ലാഹ് ബഹുമാനപ്പെട്ട ഒരു ഉസ്താദ്. അസ്സലാമു അലൈക്കും.